ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് H-125 ഹെലികോപ്റ്ററുകളുടെ അസംബ്ലി ലൈൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് എവറസ്റ്റിന്റെ ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക ഹെലികോപ്റ്റർ ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നതിൽ അഭിമാനമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററുകൾ ലോകമെമ്പാടും കയറ്റുമതി ചെയ്യുമെന്നും മോദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തെ ഒരു പ്രത്യേക തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചുവെന്ന് ഇമ്മാനുവൽ മാക്രോൺ സംയുക്ത പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മുംബൈയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യ-ഫ്രാൻസ് ബന്ധം വളരെ സവിശേഷമാണെന്നും ഫ്രാൻസ് ഇന്ത്യയുടെ പ്രത്യേക പങ്കാളിയാണെന്നും മോദി വിശേഷിപ്പിച്ചു. 3 ദിവസത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് തിങ്കളാഴ്ച രാത്രിയാണ് പ്രഥമ വനിത ബ്രിജിറ്റ് മാക്രോണിനൊപ്പം ഇന്ത്യയിലെത്തിയത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ 4ാമത്തെ ഇന്ത്യ സന്ദർശനവും മുംബൈയിലേക്കുള്ള ആദ്യ സന്ദർശനവുമാണിത്.